വെൽക്കം ടു കോമ്പറ്റിറ്റീവ് ട്രാക്കർ. ഞാൻ ശ്രീകല. ഞാൻ ശില്പ. അപ്പൊ ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയമാണ് അല്ലെ. ഇപ്പം ഡിസംബർ ആവാറായി, അപ്പം കേറ്റഡ് നോട്ടിഫിക്കേഷൻ ഓൾറെഡി വൈകി, എക്സാം ഡിസംബർ അവസാനത്തേക്കാണ്. ഇത് കാരണം എൽ പി യു പി നോട്ടിഫിക്കേഷൻ വൈകുമോ? ഏജ് ക്രൈറ്റീരിയ ബേസിസിലൊക്കെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആശങ്കപ്പെടുത്തുന്ന ഒരു ചോദ്യമാണിത്. അപ്പൊ കേറ്റഡ് നോട്ടിഫിക്കേഷൻ വൈകാനും ചില കാരണങ്ങളുണ്ടല്ലേ മിസ്സേ? ഉണ്ടായിരുന്നു. കാരണം പ്രതീക്ഷിക്കാതെയാണ് സർവീസിൽ ഇരിക്കുന്നവർക്കായിട്ട് ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. അത് കഴിഞ്ഞ മെയില് പരീക്ഷ കഴിഞ്ഞതിന്റെ റിസൾട്ട് വന്ന് 10 ദിവസത്തിനുള്ളിൽ തന്നെ ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോഴും നമ്മൾ വിചാരിച്ചു ഇതവിടെ നിർത്തി, പുതിയൊരു നോട്ടിഫിക്കേഷൻ, സാധാരണ എല്ലാവർക്കും ഉള്ള ഒരു നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ വരുമെന്ന് വിചാരിച്ചു. വന്നില്ല. ഇത്രയും ലേറ്റ് ആയിട്ടാണ് വന്നത്. ഡിസംബർ അവസാനമാണ് നമുക്കിപ്പോ പരീക്ഷാ തീയതി വന്നിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസംബർ ആദ്യം സമയങ്ങളിലായിരുന്നു, ഡിസംബർ 3-4 തീയതികളിലായിട്ടായിരുന്നു നമുക്ക് എക്സാം വന്നിരുന്നത്. പക്ഷെ ഇപ്രാവശ്യം ഒരു മാസം, അതായത് 29-30 എന്ന് പറയുമ്പോ മന്ത് എൻഡ് ആയി, ആ ഒരു സമയത്താണ് എക്സാം വന്നിരിക്കുന്നത്. അതെ. അപ്പോ നമ്മൾ വിചാരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ മാധ്യമങ്ങൾ വഴി നമുക്ക് കിട്ടിയ വാർത്തകളിൽ നിന്ന് നമ്മൾ കരുതിയിരിക്കുന്നത്, ഈ ഒരു നവംബർ അവസാനം അല്ലെങ്കിൽ ഡിസംബറോട് കൂടി തന്നെ എൽ പി എസ് സി യു പി എസ് സി നോട്ടിഫിക്കേഷൻ ഉണ്ടാകുമെന്നാണ്. അപ്പൊ ഈ ഒരു പരീക്ഷ, ഈ ഒരു കേട്ടറ്റ് പരീക്ഷ അവസാനം നിൽക്കുന്നു, നോട്ടിഫിക്കേഷൻ വരുന്നു, അപ്പൊ എല്ലാവരുടെ ആശങ്ക വീണ്ടും കൂടി. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ സാഹചര്യം ഒന്ന് നോക്കാം അല്ലെ. കഴിഞ്ഞ പ്രാവശ്യത്തെ സാഹചര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം എൽ പി യു പി നോട്ടിഫിക്കേഷൻ വന്ന് ഇരിക്കുന്ന സമയത്തായിരുന്നു ഒരു കേറ്റിന്റെ റിസൾട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പം എല്ലാവരും പ്രതീക്ഷിച്ചു എൽ പി യു പി ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുമായിരിക്കും, ആ കേറ്റിട്ട് എഴുതാൻ സാധിക്കുമായിരിക്കും, ഒരുപാട് പേര് എക്സ്പെക്ട് ചെയ്തു. പക്ഷെ അത് നടന്നില്ല. അപ്പൊ അതിൽ ഒരുപാട് പ്രശ്നങ്ങളും അത്യാവശ്യം അലിഗേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇക്കുറി നമുക്ക് എൽ പി യു പി നോട്ടിഫിക്കേഷൻ നമുക്കൊന്ന് കാൽക്കുലേഷൻ നോക്കുകയാണെങ്കിൽ തന്നെ എൽ പി യു പി നോട്ടിഫിക്കേഷൻ ഡിസംബർ അവസാനം നമ്മൾ പ്രതീക്ഷിക്കുകയാണെന്ന് വിചാരിക്കും. തീർച്ചയായിട്ടും ഒരു പി എസ് സി പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നാൽ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഏകദേശം 35-40 ദിവസത്തിന് ഇടയ്ക്കുള്ള സമയം നമുക്ക് കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫെബ്രുവരി 2nd, 1st week ഫസ്റ്റ് വീക്കെൻഡോട് കൂടി നമുക്ക് നോട്ടിഫിക്കേഷൻ എൻഡ് ചെയ്യുന്ന ഒരു ടൈം ആവാൻ സാധ്യതയുണ്ട്. എൽ പി യു പി നോട്ടിഫിക്കേഷൻ ഫെബ്രുവരി 1st week കൂടി എൻഡ് ആവുമ്പോൾ നമ്മളുടെ കേറ്റഡ് എക്സാം വരുന്നത് എപ്പോഴാണ്? ഈ മാസം 29-30 തീയതികളിലായിട്ടാണ്. തീർച്ചയായിട്ടും പരീക്ഷാഭവന്റെ ആയാലും പി എസ് സിയുടെ ആയാലും ശ്രമം എന്ന് പറയുന്നത് മാക്സിമം ഉദ്യോഗാർത്ഥികളെ ഏറ്റവും അതെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് തന്നെ എൽ പി എസ് സി യു പി എസ് സി പരീക്ഷ നടത്തുക എന്ന് തന്നെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും വളരെ വേഗതയിൽ തന്നെ എല്ലാ കാര്യങ്ങളും പ്രോസസ്ഡ് ആവാനും റിസൾട്ട് വരാനുമുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വർഷം നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയും അതുപോലെ തന്നെ നമുക്ക് ഡേറ്റ് ഫേവറബിൾ ആയിട്ട് വരാനുള്ള സാധ്യതയും തന്നെയാണ് നമുക്ക് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടു കൂട്ടർക്കും കൂടെ ഉള്ളൊരു കാര്യം തന്നെയാണ് അല്ലെ. നമ്മള് കേട്ടറ്റ് എഴുതുന്നവർക്കാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും നമുക്ക് സ്റ്റുഡൻസ് വിളിക്കുന്നത് മിസ്സേ അവസാനാണ് പരീക്ഷ, ഈ അപ്പൊ ഞങ്ങൾക്ക് എൽ പി എസ് എ അല്ലെങ്കിൽ യു പി എസ് എ അപ്ലൈ ചെയ്യാൻ പറ്റുമോ, നീട്ടി കിട്ടുമായിരിക്കും അല്ലേ ഡേറ്റ്, ഇതൊക്കെയാണ് വിളിക്കുന്നത് പറയുന്നത് കുട്ടികൾ വിളിക്കുമ്പോഴായിട്ട്. അപ്പൊ അവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ പറ്റും. കേട്ടറ്റ് ഉഷാറായിട്ട് പഠിച്ചാൽ കേട്ടറ്റ് നേടിയെടുക്കാനുള്ള സമയമുണ്ട്, അതുപോലെ തന്നെ എൽ പി എസ് സി യു പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള സമയം വരുന്നു. അതെ. അപ്പൊ ഇനി എൽ പി എസ് സി യു പി എസ് സി പ്രിപ്പയർ ചെയ്തവരാണ് എങ്കിൽ അവർക്കും റിവൈസ് ചെയ്യാനുള്ള സമയമുണ്ട് അല്ലെ. ഇപ്പൊ ഏത് വിഭാഗത്തിൽ പെട്ടവരാണെങ്കിലും ഇത് ഗുണകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇവിടെ പറ്റാൻ പോകുന്നത് ഒരുപാട് പ്രിജുഡിസം, അതായത് മുൻവിധിയോടുകൂടി ഈ കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യുന്ന കുറച്ചധികം കൂട്ടുകാരുണ്ടാവും. അതായത് ഇപ്പം കേറ്റിട്ട് 29-ാം തീയതി പരീക്ഷ വേണം, അടുത്ത എൽ പി യു പി നോട്ടിഫിക്കേഷൻ വന്നാൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് ആദ്യമേ അങ്ങ് തീരുമാനിക്കും. എന്നിട്ട് പരീക്ഷ അങ്ങോട്ട് ഉഴപ്പും, റിസൾട്ട് നഷ്ടപ്പെടും അല്ലെ. ഒരു പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ചിന്തയനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും ഈ പ്രകൃതിയിൽ നടക്കുന്നതെങ്കിൽ എന്ത് എളുപ്പമായിരുന്നു അല്ലെ. ഒരിക്കലും അല്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും ആവില്ല കാര്യങ്ങൾ. ചിലപ്പോൾ നമ്മൾ, ഞാൻ എപ്പോഴും ആലോചിക്കാറ്, ഞാൻ ചിന്തിക്കുന്നതിന് ഓപ്പോസിറ്റ് ആണല്ലോ നടക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അതുപോലെ തന്നെ എല്ലാവരുടെ ജീവിതത്തിനും സംഭവിക്കുന്ന കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ നമ്മളുടെ ഒരു കാൽക്കുലേഷന് നേരെ വിപരീതമായിട്ട് നടക്കുകയാണ്. എല്ലാവരും കേറ്റിട്ട് എക്സാം നന്നായി പഠിച്ച് എഴുതി, നമ്മളിൽ കുറച്ചു പേർക്ക് എഴുതാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ നന്നായി എഴുതാൻ സാധിച്ചില്ല, ക്വാളിഫൈ ചെയ്യാൻ പറ്റിയില്ല, എൽ പി യു പി അപ്ലൈ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ ആ വിഷമം ഒന്ന് ആലോചിച്ച് നോക്കൂ. അതൊരു വലിയ വിഷമം തന്നെയാണ്. അതുപോലെ തന്നെ എൽ പി യു പി ഉദ്യോഗാർത്ഥികളോട് എൽ പി യു പി വളരെ പ്രതീക്ഷയോട് കൂടി, കാരണം ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന അധ്യാപകർക്ക് തന്നെയാണെന്ന് ഒരു സംശയമില്ല നമുക്ക് പറയാം അല്ലെ. അപ്പൊ ഓരോ ദിവസവും ഓരോ മണിക്കൂറും പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ടതാണ്.
നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ല എങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളോടൊപ്പം എത്താൻ ഒരുപാട് പേര്, നിങ്ങളോടൊപ്പം നിന്നിരുന്ന ഒരുപാട് പേര് ഇപ്പം ഒരുപാട് ദൂരം പഠിച്ച് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊപ്പം എത്താൻ എത്രയും പെട്ടെന്ന് തുടങ്ങുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ കയ്യിലുള്ള സൊല്യൂഷൻ. അപ്പൊ അങ്ങനെ പഠിക്കണമെങ്കിൽ കൃത്യമായിട്ടുള്ള പ്ലാനിങ് വേണം അല്ലേ? കാരണം നമുക്ക് സമയമുണ്ട് സമയമുണ്ട് എന്നുള്ള ചിന്തയല്ല അവിടെ വേണ്ടത്. ഓ, അപ്പൊ അപ്ലൈ ചെയ്യാനുള്ള സമയം ഒരു മാസം നീട്ടി കിട്ടി, അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ കുറച്ചുകൂടെ സമയമുണ്ട്, ഇനി അടുത്ത ആഴ്ച മുതൽ പഠിക്കാം. അല്ല, നമ്മൾ എന്ന് പഠിച്ചു തുടങ്ങുന്നു അതാണ് ഏറ്റവും നല്ല കാര്യം. അതായത് വെൽ ബിഗണേഴ്സ് ഹാഫ് ഡൺ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ തുടക്കം നല്ല രീതിയിലാവുക, പക്ഷേ അത് ഒരിക്കലും ചോർന്നു പോകരുത്. ആ ഊർജത്തോടു കൂടി തന്നെ നമ്മൾ പഠിക്കുക. അപ്പൊ നമ്മള് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ എൽ പി എസ് സി യു പി എസ് സി ഒക്കെ ആയാലും കേട്ടറ്റിനായാലും കറക്റ്റ് ടൈം ടേബിൾ വെച്ചിട്ടുള്ള ക്ലാസ്സസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുണം, നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റും. ഇന്ന ടോപ്പിക് കഴിഞ്ഞാൽ ഇന്ന ടോപ്പിക്ക് പഠിക്കുക, ആ ഒരു ഓർഡർ മനസ്സിലാക്കുമ്പോ തന്നെ നമ്മുടെ പഠനത്തിന് ഒരു ഓർഡറായി. അതെ, ഓരോ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യമാണ് എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എവിടുന്ന് പഠിക്കണം. അല്ലെ, എന്ത് പഠിക്കണം എന്നുള്ളതിന് ഏറ്റവും നല്ല ഉത്തരവാണ് നമ്മളുടെ ടൈം ടേബിൾ. അല്ലെ, ഒന്നര വർഷമായി എൽ പി യു പി 2023 നോട്ടിഫിക്കേഷനെ ബേസ് ചെയ്ത് കോമ്പറ്റേറ്റീവ് ക്രാക്കർ ക്ലാസ്സുകൾ തുടങ്ങിയിട്ട്, അതും പുതിയ സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ, അതിനെ ബേസ് ചെയ്ത് എൻ സി എ എക്സാംസ് എത്രയോ ഉദ്യോഗാർത്ഥികൾ എഴുതി, 4 എൻ സി എ പരീക്ഷകൾ നടന്നു. അല്ലെ, ഇതിലെല്ലാത്തിനും കോമ്പറ്റേറ്റീവ് ക്രാക്കർ സ്റ്റുഡൻസ് അറ്റൻഡ് ചെയ്തു. അപ്പൊ എന്ത് പഠിക്കണം അല്ലെങ്കിൽ എന്ത് പഠിക്കണം എന്നുള്ളതിന്റെ ഉത്തരമാണ് നമ്മളുടെ ടൈം ടേബിൾ. എങ്ങനെ പഠിക്കണം എന്നുള്ളതിന് ഉത്തരമാണ് നമ്മളുടെ ഒരു അപ്രോച്ച് അല്ലെങ്കിൽ ആ ഒരു കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി. എവിടുന്ന് പഠിക്കണം എന്നുള്ളതിന് ഉത്തരമാണ് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനിലെ ക്ലാസ്സസും എക്സാംസും സ്റ്റഡി മെറ്റീരിയൽസും എല്ലാം. ഒന്നിനും നിങ്ങൾ എവിടെയും പോകേണ്ട ഒരാവശ്യമില്ല. കൃത്യമായിട്ട് നിങ്ങളുടെ വീടുകളിലിരുന്ന് സമയം മാത്രം നിങ്ങൾ കണ്ടെത്തി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത എൽ പി യു പി നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വഴിത്തിരിവായിരിക്കും. എപ്പോഴും നമ്മൾ പറയാറുണ്ട്, വിജയത്തിലേക്ക് എത്താൻ നമുക്ക് പറന്നെത്താൻ പറ്റില്ല. അല്ലെ, അതിലേക്ക് കുറച്ച് സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് ഉണ്ട്. അതിലൊരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണ് നിങ്ങളുടെ കേറ്ററ്റ് പരീക്ഷ എന്നുള്ളത്. അപ്പൊ കേറ്ററ്റ് പരീക്ഷയ്ക്കും ഇത് തന്നെയാണ് നമ്മൾ എടുക്കേണ്ട സ്ട്രാറ്റജി. ഇപ്രാവശ്യം ക്ലിയർ ചെയ്യുക, അല്ലെ, ക്ലിയർ ചെയ്തേ പറ്റൂ. കാരണം എൽ പി യു പി ഇതുവരെ വിളിച്ചിട്ടില്ല. അപ്രതീക്ഷിക്കാൻ നമ്മുടെ മുന്നിൽ ഇനിയും കാര്യങ്ങളുണ്ട്, പക്ഷെ ആ ഒരു പ്രതീക്ഷയെ പോലും പലരും കാണുന്നില്ല. അല്ലെ, അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ട്രയൽ ആൻഡ് എറർ മെത്തേഡിനുള്ള സമയമില്ല. തീർച്ചയായിട്ടും ചെയ്തേ പറ്റുള്ളൂ, ഇപ്രാവശ്യം നേടിയെടുത്തേ പറ്റുള്ളൂ. ഇത് നിങ്ങളുടെ ലാസ്റ്റ് ചാൻസ് ആണ് എന്ന് തന്നെ ചിന്തിക്കുക. എൽ പി യു പി ആണെങ്കിലും കേറ്ററ്റ് ലാസ്റ്റ് ചാൻസ് തന്നെയാണ്. ഈ ഒരൊറ്റ ചിന്ത മതി, ഈ ഒരൊറ്റ ചിന്ത മതി അടുത്ത എൽ പി യു പി ആയാലും കേറ്ററ്റ് ആയാലും നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനായിട്ട്. അപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ദീപാവലി ആശംസകൾ എല്ലാവർക്കും. അതോടൊപ്പം തന്നെ ദീപാവലിയോട് അനുബന്ധിച്ച് നമുക്ക് കുറച്ച് സർപ്രൈസസ് ഉണ്ട് അല്ലേ. അപ്പൊ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ എല്ലാ കോഴ്സുകളും അപ് ടു 25% ഓഫറിൽ ഈ ഒരു ദീപാവലി സീസണിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നമ്മളെല്ലാവരും വിജയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് അല്ലെ. അപ്പൊ ഈ ദീപാവലിയും ഒരു വിജയത്തിന്റെ ആഘോഷം തന്നെയാണ്. അപ്പൊ ഈ ഒരു ദീപാവലി ആഘോഷിച്ചുകൊണ്ട് തന്നെ നമ്മൾ വിജയത്തിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു പാത്ത് ക്ലിയർ ആവാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ദീപാവലി സമയത്ത് ഒപ്റ്റ് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ആണ് നമ്മുടെ ഈ ഒരു കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ കേറ്ററ്റ് എൽ പി യു പി കോഴ്സുകൾ. നിങ്ങളുടെ കരിയറിൽ ഏറ്റവും നല്ലൊരു തീരുമാനമായിരിക്കും നിങ്ങൾ ഈ എടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പം കേറ്ററ്റ് കാറ്റഗറി 3 ഉദ്യോഗാർത്ഥികളോടായിട്ട് പറയുകയാണ്, എച്ച് എസ് എ നോട്ടിഫിക്കേഷൻ അടുത്ത വർഷം എൻഡോടുകൂടി. നമുക്കറിയാം എൽ പി യു പി കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചതിൻ്റെ നെക്സ്റ്റ് ഇയർ തന്നെ നമുക്ക് എച്ച് എസ് എ നോട്ടിഫിക്കേഷൻ വന്നതാണ്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ 2024 എൻഡോടുകൂടി എച്ച് എസ് എ വരും. അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് കൂടി പോയാൽ 2 കേറ്ററ്റ്. അതിൽ രണ്ടാമത്തെ കേറ്ററ്റ് ഇതേപോലെ ഇപ്പം എൽ പി യു പി ഉദ്യോഗാർത്ഥികൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴത്തെ കേറ്റഡ് ഉദ്യോഗാർത്ഥികൾ അനുഭവിക്കുന്ന ആ ടെൻഷനിലേക്ക് നിങ്ങളും ചെന്ന് ചാടാതിരിക്കുക. കേറ്റഡ് കാറ്റഗറി 3 നമ്മളുടെ ഈ ഒരു 25% ഓഫറിൽ തന്നെയാണ് നമ്മളുടെ കോഴ്സ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ എന്ത് ചെയ്യുക? നന്നായിട്ട് പഠിക്കുക, പഠിക്കുക എന്നുള്ള ചിന്ത. ബാക്കി ഔട്ട്കംസിനെയൊക്കെ നമുക്ക് വിട്ടുകളയാം. ഒന്ന് പഠിച്ചു നോക്കൂ, ഒന്ന് ഇറങ്ങി തിരിച്ചു നോക്കൂ. ഓക്കെ, അപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന് ദീപാവലി ഓഫേഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, 8589083568. ഞങ്ങൾ എല്ലാ അധ്യാപകരും ഇവിടെ ഇൻഹൗസ് ലൈവുകളുമായിട്ട് റെഡിയാണ്. പുതിയ ബാച്ചസ് ആരംഭിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം അല്ലേ മിസ്സേ, മറ്റൊരു വീഡിയോയിൽ. താങ്ക് യു. താങ്ക് യു.